മഹേന്ദ്രയുടെ മോട്ടോർ സ്പോർട്സ് വിഭാഗമാണ് മഹേന്ദ്ര അഡ്വഞ്ചേഴ്സ്. ഇവർ മോട്ടോർ സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് ഈവൻറ്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത് ഓഫ് റോഡിൻ്റെ ഭാഗത്തായാലും ശരി, അതേപോലെ തന്നെ എക്സ്പെഡീഷൻ ആയാലും ശരി, TSD റാലി ആയാലും ശരി, ഇതിൽ മിക്ക ഈവൻറ്റുകളും നമ്മളും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പങ്കെടുത്തിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പങ്കെടുക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ഈവൻറ്റിലാണ്, ഹിമാലയൻ സ്പിറ്റി വാലി എസ്കേപ്പ് 2017. ശരിക്കും സാഹസികത നിറഞ്ഞ ഒരു ഡ്രൈവാണ്. മഹേന്ദ്ര അഡ്വഞ്ചേഴ്സിൻ്റെ 4th സ്പിറ്റി എസ്കേപ്പിന് ചണ്ഡീഗഡിൽ നിന്നായിരുന്നു തുടക്കം. മൊത്തം 20 വാഹനങ്ങളായിരുന്നു ഇതിനായി തയ്യാറാക്കിയിരുന്നത്. ഫുൾ ടാങ്ക് ഇന്ധനം ഉൾപ്പെടെ വാഹനവും മഹേന്ദ്ര തന്നെ നൽകി. എല്ലാം 4-wheel ഡ്രൈവിലുള്ള വാഹനങ്ങളാണ്. രാവിലെ 8 മണിയോടെ എല്ലാവരും യാത്രയ്ക്ക് തയ്യാറായി. ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് ശേഷം പ്രാർത്ഥന. നമുക്ക് കിട്ടിയിരിക്കുന്ന വാഹനം ഈ സ്കോർപ്പിയോയാണ്. ഈ സ്കോർപ്പിയോയിലാണ് നമ്മൾ 10 ദിവസം ചിലവഴിക്കാൻ പോകുന്നത്. 1300 കിലോമീറ്ററോളം ദൂരമാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ 15,500 അടി ഉയരം വരെ നമ്മൾ ട്രാവൽ ചെയ്യും. അപ്പോൾ 10 ദിവസം ഈ വാഹനവും അതേപോലുള്ള കാഴ്ചകളും ഒക്കെ കണ്ട് നമുക്ക് യാത്ര തുടങ്ങാം ഇവിടെ നിന്ന്. പിന്നീട് ഫ്ലാഗ് ഓഫ്. ലെജൻഡ് എന്ന വാഹനമായിരുന്നു ലീഡ് കാർ. അതിനു പിന്നിലായി നമ്പർ അനുസരിച്ച് ഓരോ വാഹനങ്ങളും നിരന്നു. ചണ്ഡീഗഡിൽ നിന്നും ഹൈവേ വഴിയായിരുന്നു ഡ്രൈവ്. ധരംപൂർ, സോളം, ഷിംല വഴി നർക്കണ്ട വരെയായിരുന്നു ആദ്യ ദിനം ഡ്രൈവ് ചെയ്തത്. 170 കിലോമീറ്റർ ദൂരമായിരുന്നു ആദ്യ ദിനം പൂർത്തിയാക്കിയത്. അങ്ങനെ ആ ദിനം 12,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹട്ടുപ്പി ടെമ്പിൾ വരെ എത്തി. രാവണഭഗ്നിയായിരുന്നു അവിടുത്തെ പ്രതിഷ്ഠ. അന്നത്തെ ദിനം നാർക്കണ്ടയിലായിരുന്നു താമസം. ഹിമാലയൻ സ്പിരിറ്റ് 2017 എസ്കേപ്പ്. ദിസ് ഇസ് എ വെരി വെരി യുണീക് എസ്കേപ്പ് ആക്ച്വലി. ലേ ഇസ് ദ മോസ്റ്റ് സെലിബ്രേറ്റഡ് പ്ലേസ്, റൈറ്റ്? ബട്ട് ഹിമാലയൻ സ്പിതി, ലാഹോൽ സ്പിതി വാലി ഇസ് നോട്ട് ദാറ്റ് സെലിബ്രേറ്റഡ് ആൻഡ് ഇറ്റ് ഇസ് നോട്ട് നോൺ മച്ച് ആൻഡ് ഇറ്റ് ഇസ് നോട്ട് സ്പോയിൽഡ് യെറ്റ്. സോ ആസ് എ ഫിലോസഫി ഓഫ് അഡ്വെഞ്ചർ, വി ടേക്ക് roads where no one has gone before, and not many people go to that place, and high altitudes, rough roads. One of the very very unique things that we have on our expedition is and which gives a complete peace of mind is that we have a service team comprising of 4 people, and it depends on the size of the convoy. Plus we also have doctor on board. അടുത്ത ദിവസം രാവിലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ശേഷം യാത്ര പുത്തൻ കാഴ്ചകൾ തേടി നടന്നു. സംഗ്ലയായിരുന്നു ലക്ഷ്യസ്ഥാനം. ഒരു ലീഡ് കാറിന് പിന്നാലെയാണ് കോൺവോയ് നീങ്ങിയത്. ഹരിസിംഗ് എന്ന വിഖ്യാത റാലി റേസിംഗ് ഡ്രൈവറായിരുന്നു ലീഡ് കാറിൽ. അദ്ദേഹം എല്ലാ സമയത്തും നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. വ്യത്യസ്തമായ നദികളും താഴ്വരകളും മറികടന്ന് ഡ്രൈവ് നീങ്ങി. 182 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് സാംഗ്ല എന്ന സ്ഥലത്തെത്തിച്ചേർന്നു. അടുത്ത ദിവസം രാവിലെ ഇൻഡോ ടിബറ്റൻ ബോർഡറിലേക്ക് യാത്ര തിരിച്ചു. ചിത്കുൾ എന്നായിരുന്നു സ്ഥലത്തിൻ്റെ പേര്. ഭംഗിയുള്ള പ്രദേശമായിരുന്നു. വാഹനങ്ങൾ കോൺവോയായി നീങ്ങി.
വലിയ പാറകൾ ചെത്തിയുണ്ടാക്കിയ പാതകൾ. ഒരു വാഹനത്തിന് മാത്രം പോകാൻ കഴിയും വിധമുള്ള പാതകളായിരുന്നു പലയിടങ്ങളിലും. സാഹസികത നിറഞ്ഞ ഡ്രൈവായിരുന്നു. അങ്ങനെ ചിത്കുൽ എന്ന ഗ്രാമത്തിലെത്തിച്ചേർന്നു. പഴയ അമ്പലങ്ങളും വ്യത്യസ്ത രൂപത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വീടുകളുമെല്ലാം കണ്ണിന് ആനന്ദം നൽകി. കാഴ്ചകൾ കണ്ടതിനു ശേഷം വാഹനം നദിക്കരയിൽ പാർക്ക് ചെയ്തു. അവിടെ ഒരു ചെറിയ ഓഫ് റോഡിങ്ങിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ഇത് വാഹനത്തെ കൂടുതൽ അടുത്തറിയുന്നതിനും വാഹനത്തിന്റെ പ്രകടനക്ഷമത മനസ്സിലാക്കുന്നതിനും വേണ്ടിയായിരുന്നു ഇത്തരത്തിലൊരു ഓഫ് റോഡ് ഡ്രൈവ് സംഘടിപ്പിച്ചത്. ഉച്ചഭക്ഷണത്തിന് ശേഷം തിരിച്ച് സാംഗ്ലിയിലേക്ക്. 13 കിലോമീറ്റർ ദൂരമായിരുന്നു സാംഗ്ലിയിൽ നിന്ന് ചിത്കുൾ വരെ. അവിടെ ആപ്പിൾ തോട്ടത്തിന് മധ്യഭാഗത്തായിരുന്നു താമസം. എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ. ആപ്പിളും മഞ്ഞുമൂടി നിൽക്കുന്ന മലകളും. നമ്മൾ ഡ്രൈവ് ആരംഭിച്ചിരുന്ന 4-ാമത്തെ ദിവസമാണ്. ഇന്നലെ ഒരു ഫ്രീ ഡേ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. വളരെ ചെറിയൊരു ഡ്രൈവായിരുന്നു നമ്മൾ സാംഗ്ലെ ആ ഒരു ക്യാമ്പിൽ നിന്ന് ചിത്കുൾ വരെയായിരുന്നു നമ്മളുടെ ഡ്രൈവ്. ഇന്ന് നമ്മൾ നാക്കോ വരെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഏകദേശം 133 കിലോമീറ്ററാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ഡ്രൈവ്. 12,000 അടി ഉയരത്തിലേക്കാണ് ഇന്നും നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. ശരിക്കും ആ ഒരു ഡ്രൈവിൻ്റെ ഒരു ത്രില്ല് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു ദിവസമാണിന്ന്. നമ്മൾ താമസിച്ചത് ശരിക്കും ഒരു ആപ്പിൾ ഫാമിലായിരുന്നു. സ്വന്തമായി നമുക്ക് തന്നെ ഈ ഒരു ആപ്പിൾ ഫാമിലി മരത്തിൽ നിന്ന് പറിച്ച് കഴിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു ഇവിടുത്തെ ഓരോ സംഗതികളും ഒരുക്കിയിരുന്നതും. അപ്പോൾ നമുക്ക് രാവിലെ ഒരു ആപ്പിൾ കഴിച്ച ശേഷം നമ്മളെ ഡ്രൈവ് ഇവിടെ നിന്ന് തുടരാം. പേരന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള യാത്രയായിരുന്നു സാംഗ്ലിയിൽ നിന്നും നാക്കോയിലേക്ക്. ഉയർച്ച താഴ്ചകൾ കൂടുതലുള്ള പ്രദേശങ്ങളിലൂടെയായിരുന്നു യാത്ര. പലപ്പോഴും പേടിപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു റോഡിൽ കാണുവാൻ കഴിയുക. ലീഡിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ എല്ലാവരും അനുസരിച്ചായിരുന്നു ഡ്രൈവ് ചെയ്തത്. ഹാം റേഡിയോയിലൂടെ എല്ലാവർക്കും പരസ്പരം സംസാരിക്കാൻ കഴിയുന്നതുകൊണ്ട് യാത്ര ഒരു തരത്തിലും ബോറായിരുന്നില്ല. ഇതുകൊണ്ട് തന്നെ ഡ്രൈവിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായുമില്ല. സത്ലജ് നദിയുടെ വശങ്ങളിലൂടെയായിരുന്നു യാത്ര. ഒരു സമയം ഒരു വാഹനം മാത്രം കടന്നുപോകുന്ന പാലം മറികടന്ന് യാത്ര തുടർന്നു. ഇവിടെയും കണ്ണിന് കുളിരു നൽകുന്ന കാഴ്ചകളായിരുന്നു. 8,000 അടിയിൽ നിന്ന് 40 കിലോമീറ്റർ ദൂരം ഡ്രൈവ് ചെയ്ത് 12,114 അടിയിലേക്ക് ഉയരുന്ന ഒരു കയറ്റമായിരുന്നു പിന്നീട് അപൂർവമായ ഒരു അനുഭവം. ഇന്ത്യയുടെയും ടിബറ്റിൻ്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം സ്പിട്ടി വാലി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ നാക്കോ എന്ന സ്ഥലത്ത് യാത്ര എത്തിച്ചേർന്നു. നാക്കോയുടെ യഥാർത്ഥ പേര് നോ ഗോ എന്നാണ്. നോ എന്നാൽ തീർത്ഥാടകർ എന്നും ഗോ എന്നാൽ കവാടമെന്നുമാണ് അർത്ഥം. അടുത്ത ദിവസം രാവിലെ അവിടുത്തെ ബുദ്ധവിഹാരങ്ങൾ സന്ദർശിച്ച ശേഷം ലാമ എല്ലാവർക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നടത്തി. പിന്നീട് അദ്ദേഹം എല്ലാവരെയും ആദരിച്ചു. വീണ്ടും യാത്ര തുടർന്നു. കാസ എന്ന മനോഹരമായ സ്ഥലമായിരുന്നു ലക്ഷ്യം. നല്ല റോഡായിരുന്നു. ഉറപ്പില്ലാത്ത പാറകളുള്ള മലകളുടെ വശങ്ങളിലൂടെയായിരുന്നു യാത്ര. ബോർഡുകൾ വെച്ചിരുന്നു. എന്നാൽ യാത്രാമധ്യേ മലയിടിഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. 4 മണിക്കൂർ റോഡിൽ കിടക്കേണ്ടി വന്നു. വാഹനം പാർക്ക് ചെയ്തിരുന്ന സ്ഥലം പോലും ഏതു സമയവും ഇടിഞ്ഞു പോകും വിധമായിരുന്നു. സത്ലജ് നദിയുടെ കരയിലായി വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്തു. 4 മണിക്കൂറിന് ശേഷം സാവധാനം ഗതാഗതം തുറന്നുവെങ്കിലും മലകൾ ഇടിയുന്നുണ്ടായിരുന്നു. പിന്നീട് വാഹന പരിശോധനയ്ക്കായി സൈനിക ചെക്ക് പോസ്റ്റിലേക്ക്. ലീഡ് കാറിൽ നിന്നും ഹരിസിംഗ് കൃത്യമായ നിർദ്ദേശം നൽകി. നേരെ ഗിയു ഗ്രാമത്തിലേക്ക്. അവിടെ 500 വർഷം പഴക്കമുള്ള ലാമയുടെ മമ്മി സൂക്ഷിച്ചിരിക്കുന്നു.
ഇരിക്കുന്ന രീതിയിലായിരുന്നു കണ്ടെത്തിയത്. അവിടെ നിന്നും സ്പിട്ടി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ടാബോ എന്ന ഗ്രാമത്തിലേക്ക് തിരിച്ചു. പ്രശസ്തമായ ഒരു ബുദ്ധവിഹാരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിരുന്നു ഇത്. 1996 ഇത് നിർമ്മിച്ചത്. വളരെ പഴക്കമുള്ളതിനാൽ ഉൾവശം ക്യാമറയിൽ പകർത്താൻ അനുവദിച്ചില്ല. ഭംഗിയുള്ള കാഴ്ചകളാണ് എവിടെയും. ദൈവീക വചനങ്ങൾ ശിലയിൽ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. അതിനോട് ചേർന്ന് തന്നെ പുതിയ വിഹാരവും നിർമ്മിച്ചു. ഇന്ത്യയിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ബുദ്ധവിഹാരം. അവിടെ നിന്നും നേരെ കാസ എന്ന സ്പിട്ടി ജില്ലയിലെ പ്രധാന സ്ഥലത്തേക്ക്. 11,980 ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സ്പിട്ടി നദിക്കരയിലായുള്ള ദേവച്ചൻ റിസോർട്ടിലായിരുന്നു താമസം. മഹീന്ദ്ര സ്പിറ്റി എസ്കേപ്പ് എന്ന് പറയുന്നത് ഒരു ഔട്ട് ഓഫ് ദ വേൾഡ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എത്ര യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഹിമാലയത്തിൽ പോയിട്ട് അവിടെ റോഡ് ഉള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം കൂടെ ഡ്രൈവ് ചെയ്ത് പോവുക, ഇറ്റ്സ് അനദർ എക്സ്പീരിയൻസ്. ഇപ്പോൾ നമ്മൾ ഫ്ലൈ ചെയ്ത് ലേയി പോവുക അല്ലെങ്കിൽ വേറെ ഒരു ടൂറിസ്റ്റ് ഇതിൽ പോകുന്ന അതുപോലല്ല ഇത്. ഇത് നമ്മൾ സ്വയം ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ്. സോ ഇറ്റ്സ് എൻ എക്സെപ്ഷണൽ എക്സ്പീരിയൻസ് ആൻഡ് നമുക്ക് സ്വയം തന്നെ ഒരു ഭയങ്കര സാറ്റിസ്ഫയിങ് ഫീലിംഗ് ആണ്. ദറ്റ് യു ആർ ആക്ച്വലി ഏബിൾ ടു കൈൻഡ് ഓഫ് കോൺക്വർ ദ വേൾഡ് കൈൻഡ് ഓഫ് ഫീലിംഗ്. അടുത്ത ദിനം രാവിലെ കാസയെ അടുത്തെറിയാൻ ഡ്രൈവ് ചെയ്തു. ഈ യാത്രയുടെ ഏറ്റവും ആകർഷണമായ ദിനമായിരുന്നു ഇത്. മനുഷ്യരുടെയും മെഷീന്റെയും ശക്തി പരീക്ഷിക്കുന്ന ദിനം. 11 ഉയരത്തിൽ നിന്നും 15,500 ഉയരത്തിലേക്കായിരുന്നു യാത്ര. റോഡ് പോലും കൃത്യമായി ഇല്ലാത്ത സ്ഥലത്തൂടെയുള്ള ഡ്രൈവ്. സാഹസികത ഏറെ നിറഞ്ഞ ഡ്രൈവ്. പല സ്ഥലങ്ങളിലും കുത്തനെ മല കയറേണ്ടി വന്നു. ഫോർ വീൽ ഡ്രൈവ് ലോ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കും വിധമായിരുന്നു ഓരോരുത്തരും വാഹനങ്ങളെ ഉപയോഗിച്ചത്. കോൺവോയിലെ ഓരോരുത്തർക്കും പ്രത്യേകമായൊരു അനുഭവമായിരുന്നു ഈ ഡ്രൈവ്. അങ്ങനെ 17,000 ഉയരത്തിലെത്തിച്ചേർന്നു. ഹിമാലയ പർവ്വതനിരകൾ പിന്നിൽ കാണും വിധമായിരുന്നു വാഹനങ്ങൾ നിർത്തിയത്. ഏറ്റവും കൂടുതൽ ത്രില്ലിംഗ് ആയ ഒരു ദിവസമായിരുന്നു ഇന്ന്. കാര്യം നമ്മൾ ഇന്നത്തെ ദിവസത്തെ ആ ഒരു യാത്രയുടെ ആരംഭം തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു. റൈഡേ ഹിമാലയ നടക്കുന്ന വളരെ വ്യത്യസ്തവും വളരെ സാഹസികത നിറഞ്ഞതുമായ ഒരു സ്ഥലത്തുകൂടിയുള്ള ഒരു ഡ്രൈവ് എത്തിച്ചേർന്നിരിക്കുന്നത് 14,625 ഉയരത്തിലാണ്. ആലോചിച്ച് നോക്കണം, ശ്വാസം തന്നെ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എങ്ങോട്ട് നോക്കിയാലും മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. പലതരത്തിലും ഓഫ് റോഡ് ആ ഒരു എക്സ്പീരിയൻസ് കൂടി മനസ്സിലാക്കിയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. ഇതേപോലെയുള്ള ത്രില്ലിംഗ് യാത്രകളാണ് ഈ സ്പിട്ടി വാലി എസ്കേപ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഫോട്ടോ സെഷന് ശേഷം വീണ്ടും യാത്ര. 14,806 ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കോമിക് ഗ്രാമത്തിലേക്കായിരുന്നു പിന്നീടുള്ള ഡ്രൈവ്. 114 പേർ മാത്രം താമസിക്കുന്ന ലോകത്തിലെ വാഹന സൗകര്യമുള്ള ഉയരം കൂടിയ ഗ്രാമമാണിത്. അവിടുത്തെ ബുദ്ധക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം ഗ്രാമത്തിലേക്ക്. പതിനാലായിരത്തി 567 ഉയരത്തിലായിരുന്നു ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസ്. അത് ഈ ഗ്രാമത്തിലാണ്. ഒരു ദിവസം 15-20 ഇടയിൽ കത്തുകൾ വന്നുപോകുന്നു. 1983 മുതൽ പോസ്റ്റ് മാസ്റ്ററായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് റിഞ്ചോൺ ചേറിംഗ്. 50 പേർക്ക് ഇവിടെ സേവിംഗ് അക്കൗണ്ടുകൾ ഉണ്ട് എന്നതും ശ്രദ്ധേയം. അവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം വീണ്ടും താഴേക്കിറങ്ങി. പുഴക്കരയിലായി ടിബറ്റൻ ജനതയുടെ തനത് നൃത്തം തയ്യാറാക്കിയിരുന്നു. വ്യത്യസ്തമാർന്ന ആടയാഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെയായിരുന്നു ഇതിൽ പങ്കെടുത്തവരുടെ വേഷം. ഇത്തരം വേഷമാണ് സവിശേഷ ദിനങ്ങളിൽ ഇവർ അണിയുന്നതും.
അവിടെ നിന്നും സ്പിട്ടി നദി മറികടക്കുകയായിരുന്നു ലക്ഷ്യം. ഇവിടെയും വാഹനത്തിൻ്റെ പവറും വാഹനം ഏത് തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കി തരും വിധമുള്ള ഡ്രൈവായിരുന്നു ഇത്. പലരും പലതരത്തിൽ വാഹനം ഓടിച്ചു, ഏവരും ഡ്രൈവ് ആസ്വദിച്ചു. Driving on these roads, for anybody for that matter, people who are living in this area can also get into trouble. The roads are dangerous, they are you know, big drops. Like there was a Japanese driver who came from Japan for the Himalayan car rally back in 1990. Somebody asked him, what do you think of the Himalayan car rally? So he says, Himalayan car rally is very dangerous, you don't need seatbelt, you need parachute. You know, so that's a thing always that is worrisome. But that's where me and my team come into play. We obviously, before they sign up, they are told that you're going up into the mountains, you're going to be driving on the most treacherous roads in the world. So, you know, you're up for a challenge, up for an adventure, as it's called Mahindra Adventure by itself, says it all. So yeah, on the driving part, we start off very slowly. The convoy, there's a lead car, there's a float car, and there's a sweep car. So so the float car's job is just to see how everybody's driving, and if there's any, you know, suggestions or, you know, improvements that need to be done by each participant, that can be told to him. Like on this escape, on this Spiti escape, there were a lot of drivers who had not driven extensively in the hills. They actually learnt a lot, and they are a lot more confident now. അവിടെ നിന്നും കീ മൊണാസ്ട്രിയിലേക്ക്. വളരെ പ്രശസ്തമായ ഒരു ബുദ്ധവിഹാരമാണിത്. 300-ഓളം സന്യാസിമാരാണ് ഇവിടെ താമസിച്ച് പഠിക്കുന്നത്. ഇന്ദിരാഗാന്ധിയും മുൻ ദലായിലായ്മയും എല്ലാം താമസിച്ച ഒരു ക്ഷേത്രമാണിത്. അടുത്ത ദിനം രാവിലെ 5 മണിക്ക് യാത്ര ആരംഭിച്ചു. ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ ദൂരം ഡ്രൈവ് ചെയ്യേണ്ട ഒരു ദിനമായിരുന്നു, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്തുകൂടി. റോഡുള്ളതും ഇല്ലാത്തതുമെല്ലാമായ വഴിയിലൂടെ 235 കിലോമീറ്റർ ദൂരമാണ് ഈ ദിനം ഡ്രൈവ് ചെയ്യേണ്ടത്. ഒപ്പം വ്യത്യസ്തങ്ങളായ കാഴ്ചകളും. ഈ യാത്രയിലെ ഏറ്റവും ഉയരം കൂടിയ കുൺസും പാസ് വഴി ഡ്രൈവ് ചെയ്യുന്ന ദിനമായിരുന്നു ഇത്. 15,060 അടി ഉയരമാണ് ഈ പാസിന്. തൊട്ടടുത്തായി മഞ്ഞുമല. യാത്രയിൽ ഇത്രയധികം തണുപ്പനുഭവിച്ച സമയം ഇതാദ്യമായിരുന്നു. മനോഹരമായ കാഴ്ചകളാണ് എങ്ങോട്ട് നോക്കിയാലും. ചെറിയ രീതിയിൽ മഞ്ഞു പെയ്യുന്നു. ഇതിന് സമീപത്തായി കുൺസും ക്ഷേത്രം. ഒരുപാട് വിശ്വാസങ്ങൾ ഉറങ്ങുന്ന ഒരു അമ്പലമാണിത്. ഇവിടെ ഒരു ശിര സ്ഥാപിച്ചിരിക്കുന്നു. ഒരു നാണയമെടുത്ത് മനസ്സിൽ പ്രാർത്ഥിച്ച് ശിലയിൽ പതിപ്പിക്കുക. അത് ഒട്ടിയിരുന്നാൽ പ്രാർത്ഥിച്ച കാര്യം സാധ്യമാകും എന്നാണ് വിശ്വാസം. ഈ വഴി പോകുന്ന എല്ലാ വാഹനങ്ങളും ഇവിടെ പ്രദക്ഷിണം വെച്ച ശേഷം പ്രാർത്ഥിച്ചാണ് പോകുന്നത്. വീണ്ടും അവിടെ നിന്നും കോൺവോയെ യാത്ര തിരിച്ചു. ലക്ഷ്യം ചന്ദ്രത്താൽ തടാകം. കാസിയിൽ നിന്നും 90 കിലോമീറ്റർ ദൂരമാണ് ചന്ദ്രത്താൽ തടാകത്തിലേക്ക്. പ്രധാന വഴിയിൽ നിന്ന് 14 കിലോമീറ്റർ ദൂരമുണ്ട് ചന്ദ്രത്താൽ ലേക്കിലേക്ക്. ചെറിയ വെള്ളക്കെട്ടുകൾ മറികടന്നാണ് ചന്ദ്രത്താൽ ലേക്കിലേക്ക് പോകേണ്ടത്. ഒരു മലയുടെ ചരിവിലൂടെ വരച്ചു വെച്ചിരിക്കുന്ന പ്രകൃതിയാണ്. വാഹനം പാർക്ക് ചെയ്ത ശേഷം 2 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചു വേണം തടാകക്കരയിലെത്താൻ. മനസ്സിനേറെ കുളിർമ നൽകുന്ന കാഴ്ചയാണ്. മറ്റേതോ ലോകത്തെത്തിയ അനുഭവം. നിശ്ചലമായ തടാകം വ്യത്യസ്തമായ കാഴ്ചയാണ് നൽകുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ വളരെ അൺബിലീവബിൾ ഒരു എക്സ്പീരിയൻസ് ആണ്. അതൊരു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണമെന്നാണ് ഞാൻ പറയുള്ളൂ. വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നമ്മൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പലതും പോകാൻ പറ്റി. വളരെ ഉയരത്തിൽ പോകാൻ പറ്റി. ഞങ്ങൾ എനിക്കൊന്ന് ഹയസ്റ്റ് നമ്മൾ പോയത് ഏകദേശം 16,000 അടി വരെ പോയിട്ടുണ്ട്. നമുക്ക് ശ്വാസം പോലും കിട്ടാത്ത സ്ഥലങ്ങളിൽ വരെ പോകാൻ പറ്റി. ഫോർ വീൽ ഹൈ, ഫോർ വീൽ ലോ ഒക്കെ അതെങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഇവർ മഹീന്ദ്ര അഡ്വഞ്ചറുകാർ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം തന്നെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു എക്സ്പോഷർ ആയിരുന്നു. നമ്മൾ ക്രമേണ
അതിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലുള്ള വഴികളിലേക്ക് അവർ കൊണ്ടുപോയി. ഈ 16,000 feet വരെ പോകാൻ പറ്റിയതും ഒരു വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാറുകൾ വളരെ വളരെ സ്മൂത്തായിട്ട് വളരെ നന്നായിട്ട് നമുക്ക് ഓടിക്കാൻ സാധിച്ചു. ഉച്ചഭക്ഷണത്തിന് ശേഷം വീണ്ടും റോഡില്ലാത്ത സ്ഥലങ്ങളിലൂടെ ഡ്രൈവ് ചെയ്ത് മണാലിയിലേക്ക്. റോത്തങ് പാസ് എത്തിയപ്പോൾ മഴയും രാത്രിയുമായി, നേരെ മണാലിയിൽ എത്തിച്ചേർന്നു. ഒരു ദിനം ഫ്രീഡേ. എട്ട് ദിനം നീണ്ട ഡ്രൈവിൻ്റെ അവസാന ദിനമാണിന്ന്. നമ്മൾ ഇന്നലെ മണാലിയിൽ ഒരു ഫ്രീഡേ കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ ഇവിടെ നിന്ന് തിരിച്ച് ചണ്ഡീഗഡിനുള്ളൊരു യാത്രയാണ്. ഇന്ന് വളരെ ദൂരം യാത്ര ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ്. വ്യത്യസ്തമായ ഒരു കാലാവസ്ഥയിലൂടെയും വ്യത്യസ്തമായ തലത്തിലൂടെയും ഒക്കെ യാത്ര ചെയ്ത് ആ ഒരു വാഹനത്തെ കൂടുതൽ എടുത്തറിയുക മാത്രമല്ല, നമ്മളുടെ ആ ഒരു വളരെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കണ്ടാസ്വദിച്ചുള്ളൊരു ഡ്രൈവ് കൂടിയായിരുന്നു. ഒരിക്കലും തനിച്ച് ഇതുപോലെയുള്ള യാത്രകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വഴികളിലൂടെയൊന്നും നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടും ഈ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയുള്ള ഒരു യാത്ര വ്യത്യസ്തമായിരുന്നു, അനുഭവമായിരുന്നു നൽകിയത്. 9-ാം ദിനം രാവിലെ മണാലിയിൽ നിന്ന് യാത്ര തിരിച്ച് ചണ്ഡീഗഡിലേക്ക്. 320 km ദൂരമാണ് മണാലിയിൽ നിന്നും ചണ്ഡീഗഡിലേക്ക്. അങ്ങനെ 9 ദിവസം കൊണ്ട് 1,300 km ദൂരം ഡ്രൈവ് ചെയ്തു. ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു ഡ്രൈവ്. ഇറ്റ്സ് വെരി ഈസി ടു പാർട്ടിസിപ്പേറ്റ് ഇൻ ദിസ്. എനി ദ ഓൺലി പ്രീ റിക്വിസിറ്റ് ദാറ്റ് യു നീഡ് ടു ഹാവ് ടു പാർട്ടിസിപ്പേറ്റ് ഇൻ ദിസ് ഇസ് ദാറ്റ് യു ഹാവ് ടു ബി എ ഡ്രൈവിംഗ് എൻതൂസിയാസ്റ്റ്. ദിസ് ഈസ് നോട്ട് അൻ എക്സ്പെഡീഷൻ വെറിൻ ഇറ്റ്സ് നോട്ട് എ സൈറ്റ് സീയിങ് ടൂർ, റൈറ്റ്? And this is not a self-drive kind of a tour wherein you go to places and stuff like that. So this is out and out adventurous. You need to love adventure, you need to love driving, you need to for you the destination should be more than I mean the travel should be more than the destination itself. And it's very simple. You have to log on to mahindraadventure.com and you can register online, you can pay up online. And that's how you register. And our new calendar is up by February, March. So new calendar would be there. And there are further expeditions coming up like the authentic Northeast and the Royal Escape as well. We also are crossing borders this time. We are doing authentic Myanmar, Thailand, and that's fully sold out. And Bhutan as well. Bhutan is also again, authentic Bhutan is also sold out.